ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ചക്കക്കുരു തോരൻ്റെ റെസിപ്പിയാണ്. ചക്കക്കുരു തോരൻ നമുക്ക് പല രീതിയിൽ വെക്കാം. ഞാനിന്ന് വെച്ചിരിക്കുന്നത് ചക്കക്കുരും ക്യാരറ്റും കൂടിയാണ് തോരൻ വെച്ചിരിക്കുന്നത്. അതായത് സവോളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് തോരൻ വെച്ചതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരും ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. 1-2 ക്യാരറ്റ് എടുക്കാം, പക്ഷേ ക്യാരറ്റ് ഒരുപാട് കൂടിപ്പോകരുത്, അപ്പോൾ ഒരു മധുരം വരും. ഞാൻ ഏതായാലും ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ, കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കി നമുക്ക് എടുക്കണം. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. വളരെ കനക്കുറച്ച് അരിയണം. ക്യാരറ്റ് അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവോളയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഒരു 5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അത് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. കുറച്ച് തേങ്ങ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറ്റൽമുളക് കൂടെ ഇടാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ചക്കക്കുരു നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കതുപോലെ തന്നെ തീ ഒന്ന് വളരെ കുറച്ച് വെച്ച് കൊടുക്കുക. ചെറിയ തീയിലിരുന്ന് വേവട്ടെ, അല്ലെങ്കിൽ വെള്ളം വേഗം വറ്റിപ്പോകും. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ചക്കക്കുരുവിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഏകദേശം പറ്റും. ഒരല്പം വെള്ളമയേ ഉള്ളൂ. ഇനി നമുക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കാം. ചക്കക്കുരു അതുപോലെ വേവുകയും ചെയ്ത് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് അധികം വേവില്ല, അതുപോലെ തന്നെ ക്യാരറ്റ് ഒരുപാട് വേണ്ട, കാരണം അതിനൊരു മധുരം വരും തോരന്. സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചതും കൂടെ ഇടാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെറുതീയിലായിരിക്കണം, തീ കൂട്ടി വെക്കരുത്. നമുക്ക് തേങ്ങ കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയുടെ ഇടാം. ഇതുകൂടി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ആവിയിൽ വെന്തോളും. തീ വളരെ കുറച്ച് വെച്ചാൽ മതി.
വെള്ളമെല്ലാം വറ്റി ചക്കക്കുരു എല്ലാം വെന്ത് ഉണ്ടോ